कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण माताजी। थैंक यू माताजी। प्रणामम। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാമം മാതാജി. അപ്പൊ നമ്മള് ഇന്ന് ഉപനിഷത്തിലെ ഈശോപനിഷത്തിലെ മന്ത്രം ഇന്ന് ഏതൊക്കെ എടുത്തു? 9, 10, 11 എടുത്തു, 12, 13 എടുത്തു അല്ലെ. ഇനി 14, 15, 3 മന്ത്രം നമുക്ക് ഇന്ന് എടുക്കാൻ നോക്കാം. ചെറിയതാണ് എല്ലാതും. അപ്പൊ 14ാമത്തെ മന്ത്രമാണ് നമ്മൾ എടുക്കേണ്ടത്. ഇന്നലെ ഒരെണ്ണം ബാക്കി എടുക്കാണ്ടായിരുന്നതില്. ഇന്നലെ നമ്മള് 12, 13 മന്ത്രത്തിൽ എന്താ കണ്ടത്? അറിവിന്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് ആക്കണത് 9, 10, 11 മനസ്സിലായി. 12, 13, 14 നമ്മൾ പറഞ്ഞു ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് ആക്കുന്നത് അല്ലെ. ആരാധനയുടെ അടിസ്ഥാനത്തിലല്ലേ പറഞ്ഞത് 12, 13, 14. അപ്പൊ അതില് 12ാമത്തെ മന്ത്രത്തിൽ നമ്മൾ കണ്ടത് എന്തായിരുന്നു ഇന്നലെ? ബ്രഹ്മത്തെ, നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും പിന്നെ ദേവന്മാരെ ഉപാസിക്കുന്നവർ അല്ലെ. ദേവന്മാരെ ഉപാസിക്കുന്നവർ അന്ധകാരത്തിലേക്ക് പോകും. ആ നിരാകാര ബ്രഹ്മത്തെ, നിരപേക്ഷ സത്യത്തിന്റെ ആ നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് അതിനേക്കാളും കനത്ത ഇരുട്ടിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടത് അല്ലെ. അപ്പൊ നമ്മൾ ഒരു സംശയം ഉണ്ടാവാം, നമുക്ക് ഈ നിരാകാര ബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ഒരു ഭാവമല്ലേ എന്നൊരു ചോദ്യം നമുക്ക് വിചാരിക്കാം. പക്ഷെ ഭഗവാനെ ശരിക്കും അപരാധം പറയാണത് അല്ലെ. ഭഗവാൻ ഒരു രൂപമുണ്ട്, ശ്യാമസുന്ദരനായ ഒരു രൂപമുണ്ട് ഭഗവാന്. എന്നിട്ടും നമ്മൾ ഭഗവാന് രൂപമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? അത് തെറ്റാണ് അല്ലെ. അതുകൊണ്ടാണ് അവർ എവിടേക്ക് പോകുന്നത്? അന്ധകാരത്തിലേക്ക് പോകുന്നത്. ഇത്രയും നല്ലൊരു രൂപം ഉണ്ടായിട്ട് ഭഗവാനെ മനസ്സിലാകുന്നില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് അന്ധകാരത്തിലേക്ക് പോകുമെന്ന് പറയുന്നത്. 12 പിന്നെ ഏതാ മന്ത്രം? 12, 13 മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാനെ കുറിച്ച് ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. ദേവന്മാരുടെ ലോകത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ രണ്ടിനും 2 ഫലമാണെന്ന് ആരിൽ നിന്ന് കേട്ടിട്ടുണ്ട്? ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ടെന്നാ പറഞ്ഞ അല്ലെ. ധീരനിൽ നിന്നും കേട്ടിട്ടുണ്ട് എന്നാണ് ഈ 13ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഇനി അടുത്തത് 14ാമത്തെ മന്ത്രം. 14ാമത്തെ മന്ത്രത്തിൽ എന്തായിരിക്കും പറയുന്നത്? മറ്റേ വിദ്യയിൽ എങ്ങനെയാ പറഞ്ഞത്? ഓർമ്മയുണ്ടോ? വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം, അങ്ങനെയല്ല പഠിച്ച നമ്മളില്. അപ്പൊ ഇവിടെ അതേപോലെ തന്നെ ഭഗവാനെ കുറിച്ചും അറിയണം, ദേവന്മാരെ കുറിച്ചും അറിയണം, രണ്ടും അറിയണം. അതാണ് ഇവിടെ പറയുന്നത്. നമുക്ക് നോക്കാം. ഈശോപനിഷത്ത് മന്ത്രം 14. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. മന്ത്രം 14. സംഭൂതിം ച വിനാശം ച യസ്തദ് വേദോ ഭയം സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യാമൃതമശ്നുതേ. സംഭൂതിം ച വിനാശം ച യസ്തദ് വേദോ ഭയം സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യാമൃതമശ്നുതേ. 11ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? വിദ്യാം ച വിദ്യയാം ചയസ് തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. ഇവിടെ സംഭൂതി അസംഭൂതി അതിന് പകരം ഇവിടെ വിദ്യ അവിദ്യക്ക് പകരം
ഇത് തന്നെയാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മൾ പറഞ്ഞു അല്ലെ, ഭഗവാനെ കുറിച്ചും അറിയണം, ദേവന്മാരെ കുറിച്ചും അറിയണം. 14 ഇവിടെ പറഞ്ഞത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഭഗവാൻ എങ്ങനെയാണ് അറിയേണ്ടത്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവാന്റെ അതീന്ദ്രിയ നാമം, രൂപം, ഗുണം, ലീലകള് എന്നിവയെ കുറിച്ചും പിന്നെ നശ്വരമായ അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാന്ന് പറഞ്ഞാൽ എങ്ങനെ അറിയണം? ഭഗവാന്റെ നാമ, രൂപ, ഗുണ, ലീലകൾ എല്ലാതും അറിയണം നമുക്ക്. പിന്നെ ഭൗതികമായ സൃഷ്ടിയെ കുറിച്ച് അറിയണം, ദേവന്മാരെ കുറിച്ച്, പിന്നെ മനുഷ്യര്, മൃഗങ്ങൾ എന്നിവയെയും ഒരുവൻ പൂർണ്ണമായിട്ട് അറിയേണ്ടതാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാന്ന് വെച്ചാൽ ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ എല്ലാതും അറിയാം. പിന്നെ ദേവന്മാരെ കുറിച്ച് അറിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച് അറിയണം, ദേവന്മാരെ കുറിച്ച് അറിയണം, മനുഷ്യരെ കുറിച്ച് അറിയണം, മൃഗങ്ങളെ കുറിച്ച്, അല്ലാതെ എല്ലാ ജീവാത്മാക്കളെ കുറിച്ചും അറിയണം. നശ്വരമായിട്ടുള്ള ഈ പ്രപഞ്ച സൃഷ്ടിയെ കുറിച്ചും ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച് അറിയണം, ദേവന്മാരെ കുറിച്ച് അറിയണം, മനുഷ്യരെ കുറിച്ച് അറിയണം, മൃഗങ്ങളെ കുറിച്ച് അറിയണം. ഇതിനൊക്കെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിയേണ്ടതാണ്. ഇത് മനസ്സിലാക്കിയവർക്ക് എന്തുണ്ടാവില്ല? ഈ മരണത്തെയും അനിത്യ ഭൗതിക ആവിഷ്കാരങ്ങളെയും അറിയുക. അതായത് ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് നിത്യമായിട്ടുള്ള ഭഗവത് സാമ്രാജ്യത്തിൽ സച്ചിദാനന്ദമയമായ ജീവിതം ആസ്വദിക്കുന്നു. അപ്പോ അങ്ങനെയുള്ളവർക്ക്, ഭഗവാനെ കുറിച്ചും ദേവന്മാരെ കുറിച്ചും മനസ്സിലാക്കിയവർക്ക് എന്താ പറയണത്? ഈ പറഞ്ഞ ചക്രത്തിൽ നിന്ന് മറികടന്ന് നിത്യമായ ഭഗവാന്റെ സാമ്രാജ്യത്തില് സച്ചിദാനന്ദമയമായിട്ടുള്ള ജീവിതം ആസ്വദിക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് ആരെ കുറിച്ച് അറിയണം? ഭഗവാനെ കുറിച്ചും അറിയണം, ഇവിടെ ദേവന്മാരെ കുറിച്ച് അറിയണം. അപ്പൊ വിനാശം എന്ന് പറഞ്ഞാൽ ദേവന്മാര് വരും, അതായത് എല്ലാ ജീവാത്മാക്കളും. അപ്പൊ ജീവാത്മാക്കൾ എടുത്തു പറയുന്നുണ്ട് ദേവന്മാരും മനുഷ്യരും മൃഗങ്ങളും ഒക്കെ. അപ്പൊ എവിടെയാണ് ഇവരൊക്കെ ഉള്ളത്? ഭൗതിക പ്രപഞ്ചത്തിലുള്ളത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഭൗതിക സൃഷ്ടിയെ കുറിച്ചും അറിയണം, ഭൗതികമായ സൃഷ്ടിയെ കുറിച്ച്. അപ്പൊ നമുക്ക് 2 കാര്യങ്ങളാണ് ഇവിടെ അറിയേണ്ടത്. ഒന്ന് ഭഗവാനെ കുറിച്ച് അറിയണം. ഭഗവാനെ കുറിച്ച് അറിയാന്ന് പറഞ്ഞാൽ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ, പിന്നെ ഭഗവാന്റെ നാമ, രൂപ, ഗുണ, ലീലകള് ഇതിനെ കുറിച്ചും, പിന്നെ പറഞ്ഞത് ഈ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച് അല്ലെങ്കിൽ നശ്വരമായ സൃഷ്ടിയെ കുറിച്ച്, ദേവന്മാരെ കുറിച്ച്, മനുഷ്യരെ കുറിച്ച്, മൃഗങ്ങളെ കുറിച്ച്, ഇതിനെ കുറിച്ചൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് അറിയേണ്ടതാണ്. എങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടന്ന് ആ നിത്യമായിട്ടുള്ള ഭഗവത് സാമ്രാജ്യത്തില് സച്ചിദാനന്ദമയമായിട്ടുള്ള ജീവിതം ആസ്വദിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഭഗവാന്റെ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടന്ന് ഭഗവത് സാമ്രാജ്യത്തില് നിത്യമായിട്ടുള്ള ജീവിതം ആസ്വദിക്കാനായിട്ട് സാധിക്കും എന്നാണ് ഈ 14ാമത്തെ മന്ത്രത്തില് പറയുന്നത്. മനസ്സിലായോ പറഞ്ഞത്? മനസ്സിലായോ? ഭഗവാന്റെ ഭൗതിക സൃഷ്ടിയെ കുറിച്ച് അറിയേണ്ടത് എന്തുകൊണ്ട് പ്രാധാന്യമാണ്? നമുക്കറിയാം ഭൗതിക സൃഷ്ടിയെ കുറിച്ച് അത് നശ്വരമായിട്ടുള്ളതാണ് അല്ലെ. അത് എപ്പോ എന്താ പറയാ, അതിനൊരു നാശമുണ്ട്, അത് എന്തായാലും നശിക്കാനുള്ളത് തന്നെയാണ്. സംഭൂതിയും അനശ്വരമായ പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ നാമം, രൂപം, ഗുണ, ലീലകള്, പരിച്ഛദങ്ങള്, നാമം എല്ലാതും എന്തിൽ വരും? സംഭൂതിയിൽ വരും. ഭഗവാനെ കുറിച്ച് അറിയാന്ന് വെച്ചാൽ ഭഗവാന്റെ നാമ, രൂപ, ഗുണ, ലീലകളെല്ലാം, ഭഗവാന്റെ ഗുണങ്ങള്, പരിച്ഛദങ്ങള്, ഭഗവാന്റെ എന്താ പറയാ ചുറ്റും വരുന്നത്, ഭഗവാനോട് ചേർന്ന് നിൽക്കുന്ന എല്ലാതും എന്തിൽ വരും? സംഭൂതി എന്നതിൽ വരും. അടുത്തത് ഇവിടെ പറഞ്ഞ വാക്ക് വിനാശം. വിനാശം എന്ന് പറയുമ്പോൾ ഇതില് അർത്ഥം പറയുന്നത് ദേവന്മാര്, മനുഷ്യര്, മൃഗങ്ങള് ഇവയുടെ താൽക്കാലിക ഭൗതിക ആവിഷ്കാരങ്ങള് ഇതെല്ലാം എന്തിൽ വരും? വിനാശം എന്ന് പറഞ്ഞ വാക്കിൽ വരും. ദേവന്മാര് വരുന്നുണ്ട്, മനുഷ്യര് വരുന്നുണ്ട്, മൃഗങ്ങൾ വരുന്നുണ്ട്. ഈ പറഞ്ഞ താൽക്കാലിക ഭൗതിക ആവിഷ്കാരം, ഭൗതിക പ്രപഞ്ചം എല്ലാം എന്തിൽ വരുന്നുണ്ട്? ഈ വിനാശം എന്നതില് പറയുന്നുണ്ട്. ദേവനായാലും മനുഷ്യനായാലും മൃഗമായാലും മരമായാലും ഈ ഭൗതിക പ്രകൃതിയില് ജനനം, വളർച്ച, നിലനിൽപ്പ്, ഉൽപാദനം, ക്ഷയം, ഒടുവിൽ മരണം, ഈ 6 പരിവർത്തന ഘട്ടത്തിലൂടെ കടന്നു പോകണം. അപ്പൊ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില് അത് മനുഷ്യനായാലും മൃഗമായാലും ദേവനായാലും വൃക്ഷങ്ങളായാലും എന്തായാലും അവർക്ക് എന്ത് വേണം? അവർക്കൊക്കെ ജനനമുണ്ട്, വളർച്ചയുണ്ട്, നിലനിൽപ്പുണ്ട്, ഉൽപാദനമുണ്ട്, ക്ഷയമുണ്ട്, ഒടുവിൽ മരണമുണ്ട്. ഈ ഘട്ടത്തിലൂടെ നമുക്ക് കടന്നു പോയേ പറ്റൂ. ശാസ്ത്രജ്ഞന്മാരും രാഷ്ട്രീയക്കാരും ഈ സ്ഥലം മരണമുക്തമാക്കാൻ ശ്രമിക്കുന്നു. കാരണം മരണരഹിതമായ ആത്മീയ പ്രകൃതിയെ കുറിച്ച് അവർക്ക് വിവരമില്ല. ശാസ്ത്രജ്ഞന്മാരൊക്കെ എന്താ ചെയ്യുന്നത്? നമ്മളെ ഈ ഭൗതിക പ്രപഞ്ചം മരണമുക്തമാക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ മരണമുക്തമായിട്ടുള്ളൊരു ലോകം ഉണ്ട് എന്നുള്ളത് ആർക്കറിയുന്നില്ല? ഇവർക്ക് അറിയുന്നില്ല. അതിന് ആ ആത്മീയ പ്രപഞ്ചത്തെ കുറിച്ച് ഇവർക്ക് അറിവില്ല. വിഷ്ണു പുരാണത്തില് നിന്ന് പരാപ്രകൃതി എന്നും അപരാപ്രകൃതി എന്നും അല്ലെങ്കിൽ അവിദ്യ എന്നും
അവിദ്യ എന്നും അറിയപ്പെടുന്ന ഭിന്നമായ ശക്തികൾ ഭഗവാനുണ്ട് നമുക്കറിയാൻ കഴിയുന്നു. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ, ഭഗവാന്റെ പരാപ്രകൃതി അപരാപ്രകൃതി എന്ന് പറഞ്ഞിട്ട്. പരാപ്രകൃതി വെച്ചാൽ ഉത്കൃഷ്ട ശക്തി, അപരാപ്രകൃതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധമ ശക്തി. ഉത്കൃഷ്ട ശക്തി ജീവാത്മാക്കളാണ് ഉത്കൃഷ്ട ശക്തി അല്ലെങ്കിൽ ജീവസത്തകള്. അധമ ശക്തി എന്ന് പറയുന്നത് ഭൗതിക പ്രപഞ്ചം. അതാണ് ഇത് ജീവസത്തയെ അജ്ഞതയാൽ ആവരണം ചെയ്ത് കാമ്യകർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. അപ്പൊ ജീവാത്മാവിനെ അജ്ഞത കൊണ്ട് ആവരണം ചെയ്ത് കാമ്യകർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഉയർന്ന ശക്തിയാണ്, ശാശ്വതവും മരണരഹിതവുമായ ഭഗവാന്റെ ധാമം. ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത് എവിടെ എന്താണ്? ഉയർന്ന ശക്തിയാണ് എന്ത് ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനെ സമീപിക്കണമെങ്കിൽ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനം കൊണ്ടല്ലാതെ ജ്ഞാന, യോഗ, കർമ്മം എന്നിവയാൽ സാധ്യമല്ല. അപ്പൊ ജ്ഞാനം കൊണ്ടോ യോഗം കൊണ്ടോ കർമ്മം കൊണ്ടോ നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ സമീപിക്കാൻ സാധിക്കില്ല. അതിനെന്ത് വേണം? കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. നമുക്കറിയാവുന്നതാണ്. അതും കർമ്മികൾ സൂര്യൻ, ചന്ദ്രൻ എന്നിവർ ഉൾപ്പെടുന്ന സ്വർഗലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. അപ്പൊ കർമ്മികൾ എവിടേക്കാ പോകുന്നത്? കർമ്മം ചെയ്യുന്നു, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെയുള്ളവര് സൂര്യന്റെ അല്ലെങ്കിൽ ചന്ദ്രന്റെ ലോകത്തിലേക്കാണ് പോകുന്നത്, സ്വർഗലോകങ്ങളിലേക്കാണ് പോകുന്നത് അവര്. ജ്ഞാനികളും യോഗികളും ഇതിനേക്കാൾ ഉത്കൃഷ്ടമായ ലോകങ്ങളായിട്ടുള്ള മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം ഇവിടേക്ക് ഉയർത്തപ്പെടും. അല്ലെങ്കിൽ ജ്ഞാനികള്, യോഗികൾ ഇവരൊക്കെ എവിടേക്ക് പോകാം? മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം എന്ന് പറഞ്ഞ ഉയർന്ന ലോകങ്ങളിലേക്ക് പോകും. അവർ ഭക്തിയുടെ സേവനത്തിലൂടെ വീണ്ടും യോഗ്യത നേടിക്കഴിയുമ്പോൾ പ്രകാശമാനമായ ആത്മീയ വിഹാരത്തിലോ വൈകുണ്ഠ ലോകങ്ങളിലോ ഓരോ വ്യക്തിയുടെ യോഗ്യതയ്ക്കനുസരിച്ച് പ്രവേശിക്കാൻ സാധിക്കും. അപ്പൊ നമ്മള് ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെ ചിലപ്പോ സ്വർഗലോകത്തിൽ പോകാം, ചിലപ്പോ ബ്രഹ്മലോകത്തിലോ മഹർലോകത്തിലോ തപോലോകത്തിലൊക്കെ പോകാം. അപ്പൊ ഈ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുമ്പോ, അതായത് സ്വർഗലോകത്തിൽ പോയി കഴിഞ്ഞാൽ പുണ്യഫലം കഴിയുമ്പോൾ നമ്മൾ എവിടെ വരും? ഭൂമിയിലേക്ക് വരും. അതേ സ്ഥാനത്ത് മറ്റുള്ള ഉയർന്ന ലോകങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെന്നാലും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ച്, നമ്മുടെ ആ തോതനുസരിച്ച് നമുക്ക് വീണ്ടും ഉയരാനായിട്ട് സാധിക്കും. അവിടെ നിന്നും ഉയരാനായിട്ട് സാധിക്കും. ഭൗതിക ലോകത്ത് നിന്ന് ആത്മീയ ലോകത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് വൈകുണ്ഠ ലോകങ്ങളിലേക്കോ എവിടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ച് നമുക്ക് പോകാനായിട്ട്, അല്ലെങ്കിൽ ബ്രഹ്മജ്യോതിയിൽ ലയിക്കാനൊക്കെ നമുക്ക് സാധിക്കും. ഭക്തിയുടെ സേവനത്തിൽ പരിശീലനം കൂടാതെ യാതൊരാൾക്കും ആധ്യാത്മിക ലോകമായ വൈകുണ്ഠ ലോകത്തിൽ പ്രവേശിക്കാൻ സാധിക്കില്ല. അപ്പൊ ഭക്തിയുടെ സേവനത്തില് നമുക്ക് പരിശീലനം ഇല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? വൈകുണ്ഠ ലോകത്തിലേക്ക് പോകാൻ സാധിക്കില്ല. അപ്പൊ ആത്മീയ ലോകത്തിലേക്ക് പോകണമെങ്കിൽ നമുക്ക് എന്താവശ്യമാണ്? ഭക്തിയുടെ സേവനം ചെയ്താൽ മാത്രമേ നമുക്ക് ആത്മീയ ലോകത്തിലേക്ക്, വൈകുണ്ഠ ലോകത്തിലേക്കൊക്കെ പോകാനായിട്ട് സാധിക്കുള്ളൂ. സംഭൂതിയും, അതായത് പരമപുരുഷൻ, വിനാശം എന്ന് വെച്ചാല് ക്ഷണികമായ ഭൗതിക ആവിഷ്കാരം, ഭൗതിക പ്രപഞ്ചം ഒരുവൻ ശരിയായി മനസ്സിലാക്കണമെന്ന് ഈശോപനിഷത്തിലെ ഈ ശ്ലോകം പറഞ്ഞു. അപ്പൊ അത് രണ്ടും നമ്മൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിരിക്കണം. താൽക്കാലികമായ ഭൗതിക ആവിർഭാവങ്ങളെ മാത്രം മനസ്സിലാക്കി ഒരാൾക്ക് തന്നെ സംരക്ഷിക്കാനാവില്ല. കാരണം പ്രകൃതിയുടെ ഗതിയിൽ ഓരോ നിമിഷവും വിനാശം നടക്കുന്നു. അപ്പൊ താൽക്കാലികമായിട്ടുള്ള ഭൗതിക ആവിർഭാവങ്ങളെ മാത്രം മനസ്സിലാക്കിക്കൊണ്ട് ഒരാൾക്ക് സംരക്ഷിക്കാൻ സാധിക്കില്ല. കാരണം പ്രകൃതിയിൽ എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്? എപ്പോഴും വിനാശം നടന്നുകൊണ്ടേയിരിക്കുകയാണ് ഓരോ സമയത്തും. സത്യത്തെ നാം ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നത് കാര്യമില്ല. സത്യം അതായി തന്നെ നിലനിൽക്കുന്നു. തുടർച്ചയായ ജനന മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈശ്വരനായുള്ള ഭക്തിയുടെ സേവനം നാം ചെയ്യേണ്ടതുണ്ട്. ഇവിടെ പൊരുത്തപ്പെടലിന് സ്ഥാനമില്ല, കാരണം അത് ആവശ്യമാണ്. അപ്പോ നമുക്കറിയാം, സത്യത്തെ നമ്മൾ ഇഷ്ടപ്പെടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അത് കാര്യമല്ല. കാരണം സത്യം എപ്പോഴും നിലനിൽക്കുന്നതാണ്, അത് സത്യമായിട്ട് തന്നെ നിലനിൽക്കും. ആ ജനന മരണ ചക്രത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭക്തിയുടെ സേവനം ചെയ്യേണ്ടതാണ്. അത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭക്തിയുടെ സേവനം നമുക്ക് ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഈ മന്ത്രത്തിൽ മെയിൻ ആയിട്ട് നമ്മളോട് പറഞ്ഞെന്താണ്? ഭഗവാനെ കുറിച്ചും അറിയണം,
രണ്ടും അറിയണം നമുക്ക്. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടന്ന് ആ ഭഗവാന്റെ ധാമത്തിൽ എത്തിയിട്ട് നമുക്ക് എന്ത് ആസ്വദിക്കാൻ സാധിക്കുള്ളൂ? അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാമ രൂപ ഗുണ ലീലകള് മനസ്സിലാക്കണം. പിന്നെ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച് അറിയണം. ദേവന്മാരെ കുറിച്ച് അറിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച് അറിയണം, ദേവന്മാരെ കുറിച്ച് അറിയണം, മൃഗങ്ങളെ കുറിച്ച് അറിയണം. ഇതെല്ലാതും നമുക്ക് അറിയണം. എല്ലാത്തിനെ കുറിച്ചും നശ്വരമായിട്ടുള്ള ഭൗതിക സൃഷ്ടിയെ കുറിച്ച് ദേവന്മാര്, മനുഷ്യര്, മൃഗങ്ങൾ ഇതിനെ കുറിച്ചും എല്ലാം പൂർണ്ണമായിട്ട് അറിയേണ്ടതാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഈ പറഞ്ഞ മരണത്തെ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് ഭഗവാന്റെ സാമ്രാജ്യത്തിലെ സച്ചിദാനന്ദമയമായിട്ടുള്ള ജീവിതം ആസ്വദിക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ് 14ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത്. അപ്പൊ ഈ 3 മന്ത്രം 12, 13, 14 ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് ആക്കിയത്. മറ്റൊരു അറിവിന്റെ അടിസ്ഥാനത്തില് ആരാധനയിൽ പറഞ്ഞപ്പോ ഒന്നാമതിന് നമ്മൾ പറഞ്ഞു ദേവന്മാരെ ആരാധിക്കുന്നവര് അന്ധകാരത്തിലേക്ക് പോകും, നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് അതിനേക്കാളും കൂടുതൽ ഇരുട്ടിലേക്ക് പോകും എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. പിന്നത്തേല് നമ്മൾ പറഞ്ഞു ഭഗവാനെ ആരാധിക്കുമ്പോ ഭഗവാന്റെ ലോകത്തേക്ക് പോകും, മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുമ്പോ അവരുടെ ലോകത്തേക്ക് പോകുന്നുള്ളതാണ്. അത് ധീരനിൽ നിന്നും കേട്ടിട്ടുണ്ടെന്നാണ് നമ്മൾ പറഞ്ഞത്. 14ാമത്തേല് പറഞ്ഞത് ഭഗവാനെ കുറിച്ച് അറിയണം, ദേവന്മാരെ കുറിച്ച് അറിയണം അല്ലെ. അല്ലെങ്കിൽ അതിന് പറഞ്ഞ വിനാശം എന്നാ പറഞ്ഞു, വിനാശത്തെ കുറിച്ച്. വിനാശം എന്ന് പറയുമ്പോൾ ദേവന്മാര്, മനുഷ്യര്, മൃഗങ്ങൾ എന്നിവയുടെ താൽക്കാലികമായ ഭൗതികാവിഷ്കാരങ്ങൾ, ഇതെല്ലാത്തിനെ കുറിച്ചും അറിയണം. ഭഗവാൻ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകൾ എല്ലാതും മനസ്സിലാക്കണം. വിനാശം എന്ന് പറയുമ്പോൾ അതില് ദേവന്മാര്, മനുഷ്യര്, മൃഗങ്ങള് ഇതൊക്കെ നമ്മള് അറിഞ്ഞിരിക്കണം. ഇതിനെ കുറിച്ച് മനസ്സിലാക്കാം. അപ്പൊ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും എന്ന് പറഞ്ഞു? സച്ചിദാനന്ദമയമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് പോയിട്ട് നമുക്ക് അവിടെ അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കും. അതായത് ജനന മരണ ചക്രത്തിൽ നിന്നും മറികടക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമുക്ക് ഈ 14ാമത്തെ മന്ത്രത്തില് പറഞ്ഞത്. മനസ്സിലായോ? ഇനി അടുത്ത 2 എണ്ണം 15ഉം 16ഉം മന്ത്രം. 15ഉം 16ഉം മന്ത്രം വളരെ സിമ്പിൾ ആണ്. ഇനി പ്രാർത്ഥനയാണത് നമ്മുടെ. അതായത് പ്രാർത്ഥനയാണ്, ഭഗവാന്റെ മുഖം കാണിച്ചു തരാനും രൂപം കാണിച്ചു തരാനുള്ള 2 പ്രാർത്ഥനയാണ് ഈ 15ഉം 16ഉം മന്ത്രത്തിൽ പറയുന്നത്. 2 പ്രാർത്ഥനകളാണത്. ഒന്ന് ഭഗവാന്റെ 15 മുതൽ 18 വരെ ഉള്ളത് പ്രാർത്ഥനയാണ്. 15 മുതൽ 18 വരെ പ്രാർത്ഥനയാണ്. അപ്പൊ 15ഉം 16ഉം സ്വയം എന്താ പ്രാർത്ഥിക്കുന്നത്? ഭഗവാന്റെ മുഖം കാണിച്ചു തരാനും 16ാമത്തേല് ഭഗവാന്റെ രൂപം കാണിച്ചു തരാനുള്ള പ്രാർത്ഥനയാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ഭഗവാൻ ഒരിക്കലും രൂപരഹിതനല്ല നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടാണല്ലോ മുഖം കാണിച്ചു തരാൻ, രൂപം കാണിച്ചു തരാൻ പറയാന്ന് വെച്ചാൽ എന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ ഒരു രൂപമുണ്ട് എന്ന് ഈശോപനിഷത്തിലൂടെ നമുക്കത് സ്ഥാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ ഭഗവാന്റെ ഫസ്റ്റത്തത് മുഖം കാണിച്ചു തരാം. അതായത് ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ഹിരൺമയേന പാത്രേണെന്നാ പറയണത്. ആ ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ മുഖം കാണിച്ചു തരാനാണ് ഒന്നാമത്തെ പ്രാർത്ഥന. പിന്നെ ഇത് മാറ്റിയിട്ട് നമ്മുടെ ഭഗവാന്റെ രൂപം കാണിച്ചു തരാനായിട്ട് പ്രാർത്ഥിക്കുക. അതാണ് ഈ 15ഉം 16ഉം മന്ത്രത്തില് പറയുന്നത്. 17ഉം 18ഉം മരണസമയത്തുള്ള പ്രാർത്ഥനയാണ് നമ്മുടെ. മരണസമയത്തുള്ള പ്രാർത്ഥനയാണ് 17ഉം 18ഉം. ഇപ്പൊ 15ാമത്തത് ഭഗവാന്റെ മുഖം കാണിച്ചു തരാനുള്ള പ്രാർത്ഥനകളാണിത് 4 എണ്ണം. 15ാമത്തെ മന്ത്രം ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. കിരൺമയേന പാത്രേണ സത്യസാപിഹിതം മുഖം തത്വം പൂഷം അപാവൃണു സത്യധർമായ തൃഷ്ടയേ. കിരൺമയേന പാത്രേണ സത്യസാപിഹിതം മുഖം തത്വം പൂഷനപാവൃണു സത്യധർമായ ദൃഷ്ടയേ. അപ്പൊ ഇവിടെ പറയുന്നത് എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ യഥാർത്ഥ മുഖം അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ദയവായി ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും. ഇവിടെ പറയുന്നത് എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായിട്ടുള്ള ഭഗവാനെ വിളിക്കുകയാണ്. എന്താ പറയാ? ഭഗവാന്റെ യഥാർത്ഥ മുഖം അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭ. ഏതാണത്? ഉജ്ജ്വലപ്രഭ ആയിട്ട് പറയുന്നത് നമ്മള് ബ്രഹ്മജ്യോതി. സ്വർണപ്രഭ എന്ന് പറഞ്ഞാല് ബ്രഹ്മജ്യോതി. ബ്രഹ്മജ്യോതിയിൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അങ്ങയുടെ യഥാർത്ഥ മുഖം അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ദയവായിട്ട് ആ ആവരണം മാറ്റി അങ്ങയുടെ ആ മുഖം പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും എനിക്കത് ദൃശ്യമാക്കി തരണേ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ എന്താണ് പറയുന്നത്?
ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് യഥാർത്ഥ മുഖം എങ്ങനെയാണ് മറയ്ക്കപ്പെട്ടിരിക്കുന്നത്? കണ്ണഞ്ചിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ദയവായി ആ ആവരണം മാറ്റിയിട്ട് പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ യഥാർത്ഥ മുഖം എങ്ങനെ മറച്ചിരിക്കുകയാണ്? ബ്രഹ്മജ്യോതിയാൽ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ബ്രഹ്മജ്യോതിയാൽ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ ആവരണം മാറ്റിയിട്ട് പരിശുദ്ധനായ ഭക്തന് ദൃശ്യനായാലും എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. മനസ്സിലായോ? അതായത് ഭഗവാന്റെ മുഖം കാണിച്ചു തരാനുള്ള പ്രാർത്ഥനയാണ്. അപ്പൊ എന്താണ് മാറ്റേണ്ടത്? ബ്രഹ്മജ്യോതി, ഉജ്ജ്വലപ്രഭ, അതായത് ബ്രഹ്മജ്യോതി എന്ന് പറയാം. കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വലപ്രഭ. ആ ഉജ്ജ്വലപ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ആ ആവരണം മാറ്റിയിട്ട് പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും എന്നാണ് പറയുന്നത്. മനസ്സിലായത്? മനസ്സിലായോ? ജീവസത്ത ഒരു കാലത്തും സർവശക്തനായ പരമസത്യമാകാൻ തരമില്ല. ആയിരുന്നെങ്കിൽ ഭഗവത് ദർശനത്തിനു വേണ്ടി പ്രകാശമറം നീക്കിത്തരുവാൻ ജീവസത്ത ഭഗവാനോട് പ്രാർത്ഥിക്കില്ല. കാരണം ആ ജീവസത്ത ഒരിക്കലും എന്താവില്ല, ഭഗവാനൊപ്പം ആവില്ല, അല്ലെ, പരമസത്യമാകില്ല. അങ്ങനെയാണെങ്കിൽ ഭഗവാനോട് പ്രാർത്ഥിക്കില്ലല്ലോ. ആ പ്രകാശം മാറ്റിയിട്ട് മുഖം കാണിച്ചു തരാനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കില്ലല്ലോ. അതാണ് പറയുന്നത്. ഇവിടെ ഈ ബ്രഹ്മജ്യോതി, ഇവിടെ ഈ പിക്ചർ കാണുന്നത് നോക്കി നിങ്ങള് കണ്ടോ? ഇതാണ് ബ്രഹ്മജ്യോതി. നമ്മൾ പറഞ്ഞ ഈ ബ്രഹ്മജ്യോതി ഇതാണ്. ഈ ബ്രഹ്മജ്യോതിക്ക് അപ്പുറത്താണ് എന്തുള്ളത്? ഭഗവാന്റെ ആത്മീയ ലോകം ഉള്ളത്. അപ്പൊ ആത്മീയ ലോകത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പോ ഈ ആത്മീയ ലോകത്തിൽ ഇരിക്കുന്ന ഭഗവാനെ നമുക്ക് കാണണമെങ്കിൽ എന്ത് വേണം? ഈ ബ്രഹ്മജ്യോതി മാറ്റിയാലാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതാണ് പറയുന്നത്. ഈ ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ഭഗവാന്റെ മുഖം ദർശിക്കാനായിട്ട് സാധിക്കണേ എന്നാണ് എന്തിൽ പ്രാർത്ഥിക്കുന്നത്? ഈ 15ാമത്തെ മന്ത്രത്തില് പ്രാർത്ഥിക്കുന്നത്. കാരണം ആ പ്രകാശം കാരണം നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല. അമൃതവും അക്ഷയവും ആത്യന്തികമായ സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെയാണ്. അപ്പൊ അമൃതമായിട്ടുള്ളതും അക്ഷയമായിട്ടുള്ളതും ആത്യന്തികമായ സുഖത്തിന്റെ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ആര് തന്നെയാണ്? അതും ഭഗവാൻ തന്നെയാണ്. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ എന്നിവയാണ് നിരപേക്ഷ സത്യത്തിന്റെ 3 ഭാവങ്ങൾ. നമുക്കറിയാം ആ നിരപേക്ഷ സത്യത്തിന്റെ 3 ഭാവം എന്ന് പറയുന്നത് ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. തുടക്കക്കാരനെ എങ്ങനെയാണ് അറിയുന്നത്? ബ്രഹ്മമായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുറെ കൂടി പുരോഗതി കൈവരിച്ചവർക്ക് പരമാത്മ സാക്ഷാത്കാരം നേടാൻ സാധിക്കും. ഭഗവത് സാക്ഷാത്കരിക്കലാണ് ആത്യന്തികമായ സാക്ഷാത്കാരമാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. ഭഗവാൻ കൃഷ്ണന് തന്നെയാണ് ബ്രഹ്മജ്യോതിസിന്റെയും സർവ്വവ്യാപിയായ പരമാത്മാവിന്റെയും ഉറവിടം. അപ്പൊ എല്ലാത്തിന്റെയും ഉറവിടം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം അല്ലെങ്കിൽ ആത്യന്തികമായ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഏതാണ്? ഭഗവത് സാക്ഷാത്കാരമാണ്. മത്താ പരതരം നാന്യത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഭഗവാൻ അർജുനനോട് പറയാണ്, ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. എപ്രകാരമാണോ മുത്തുകള് നൂലിന്മേല് കോർത്തിരിക്കുന്നത്, അതേപോലെ എല്ലാതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചതാണത്. പൂഷൻ അല്ലെങ്കിൽ ആത്യന്തിക പരിപാലകൻ ഭഗവാനെ നമുക്ക് എന്ത് പറയാം? അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി പറഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അതും ഭഗവത്ഗീതയിൽ പറഞ്ഞാണ്. ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമേ എന്തുള്ളൂ? ഈ പ്രപഞ്ചത്തില് വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത് ഭഗവാന്റെ ഒരു ചെറിയ അംശം മാത്രമാണെന്ന് ഭഗവാൻ പറയുന്നു. ഇപ്രകാരം കൃഷ്ണന്റെ പൂർണ്ണ ആവിഷ്കാരമായ സർവ്വവ്യാപിയായ പരമാത്മാ രൂപത്തിൽ അദ്ദേഹം സമ്പൂർണ്ണ ഭൗതിക പ്രപഞ്ച സൃഷ്ടിയെ നിലനിർത്തും. അപ്പൊ ഈ സമ്പൂർണമായിട്ടുള്ള ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയെ നിലനിർത്തുന്നത് എങ്ങനെയാണ് പറയുന്നത്? പരമാത്മാ രൂപത്തില്, സർവ്വവ്യാപിയായ പരമാത്മാ രൂപത്തിൽ നിലനിർത്തുന്നു. ആധ്യാത്മിക ലോകത്തിലെ പ്രതിഭാസങ്ങളെല്ലാം നിലനിർത്തി പോരുന്നു. എല്ലാ പ്രതിഭാസങ്ങളും നിലനിർത്തി പോരുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ ഈശോപനിഷത്തിലെ ശ്രുതി മന്ത്രത്തിൽ പരമപുരുഷനെ പൂഷൻ അഥവാ ആത്യന്തികമായ പരിപാലകൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? പൂഷൻ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പരിപാലകൻ, ആത്യന്തികമായിട്ടുള്ള പരിപാലകൻ എന്നാണ് എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്?
പൂഷൻ എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. പൂഷൻ എന്ന് പറഞ്ഞാല് ആത്യന്തികമായ പരിപാലകൻ എന്നാണ് പൂഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട് 5:40 യസ്യ പ്രഭാ പ്രഭവതോ ജഗദണ്ഡ കോടി കോടീശേഷ വസുധാദി വിഭൂതി ഭിന്നം തദ്ബ്രഹ്മ നിഷ്കലമനന്തമശേഷ ഭൂതം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ദശലക്ഷക്കണക്കിലുള്ള പ്രപഞ്ചങ്ങളിൽ എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട്. പ്രപഞ്ച ഘടനാപരമായി അവ ഓരോന്നും മറ്റുള്ളവയിൽ നിന്ന് വ്യത്യാസമാണ്. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ബ്രഹ്മജ്യോതിസിന്റെ ഒരരികിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ബ്രഹ്മജ്യോതിസ് എന്നത് ഞാൻ ആരാധിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് ബഹിർഗമിക്കുന്ന രശ്മികളാണ്. അപ്പൊ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനിൽ നിന്ന് വരുന്ന ശക്തി രശ്മികളെയാണ്, പ്രകാശമാണ് എന്ത് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. അപ്പൊ കുറേ ഗ്രഹങ്ങളുണ്ട്, എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട് പ്രപഞ്ചങ്ങളില്. ആ എല്ലാതും എങ്ങനെയാണ്? ഘടനാപരമായിട്ട് എല്ലാം വ്യത്യാസമാണ്, ഒന്ന് മറ്റൊന്നിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണുള്ളത്. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ബ്രഹ്മജ്യോതിസിന്റെ ഒരരികിലാണ് എല്ലാതും സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഈ ബ്രഹ്മജ്യോതിസ് എന്ന് പറയുന്നത് എന്താണ്? ഞാൻ ആരാധിക്കുന്ന ആ പരമപുരുഷനിൽ നിന്ന് ബഹിർഗമിക്കുന്ന രശ്മികൾ, ആ പ്രകാശത്തെയാണ് എന്ത് പറയുന്നത് ഇവിടെ? ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. ഇത് ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് സ്തുതിക്കുന്നതാണത്. കൃഷ്ണനോടൊപ്പമുള്ള 5 രസങ്ങൾ നമ്മൾ പഠിച്ചതാണ് അല്ലെ. അത് ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. അതാണ് 5 രസങ്ങള്. ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. ശാന്തരസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ കഴുത്തിലെ പൂക്കളാകാം, ഓടക്കുഴല്, വടി, പശുക്കൾ, ഇതൊക്കെ എന്തിൽ വരും? ശാന്തരസത്തിൽ. ഭഗവാനെ ശാന്തഭാവത്തിൽ ആരാധിക്കുന്നവര് ഭഗവാന്റെ കഴുത്തിലെ പൂക്കളാകാം, ഓടക്കുഴലാകാം, വടിയാവാം, പശുക്കളാകാം. ഇതൊക്കെ വരുന്നത് ഏതിലാണ്? ശാന്തഭാവത്തിൽ വരുന്നതാണ്. ദാസ്യഭാവത്തിലാണ് ആരാധിക്കുന്നതെങ്കിലോ ഭഗവാന്റെ ദാസിമാര് ചിത്രക, പത്രക, രക്തക തുടങ്ങിയ സേവകരെ പോലെ ആവാനായിട്ട് സാധിക്കും. സാഖ്യഭാവത്തിലാണെങ്കിൽ ബലദേവനെ പോലെയോ ശ്രീധാമ അല്ലെങ്കിൽ സുധാമനെ പോലെയുള്ള കൂട്ടുകാരാകാനായിട്ട് സാധിക്കും. വാത്സല്യ ഭാവത്തിലാണെങ്കിലോ നന്ദ മഹാരാജാവിനെ പോലെ അല്ലെങ്കിൽ യശോദാ മാതാവിനെ പോലെ, ദേവകി മാതാവിനെ പോലെയൊക്കെ ആകാനായിട്ട് സാധിക്കും. മാധുര്യ ഭാവത്തിലാണെങ്കിലോ രാധാറാണിയെ പോലെ, ഗോപികമാരെ പോലെയൊക്കെയാണ് ആണ് എന്ത് പറയുന്നത്? മാധുര്യ ഭാവത്തിൽ. അങ്ങനെ 5 തരത്തില്, 5 രസത്തിൽ അല്ലെങ്കിൽ 5 ഭാവത്തില് നമുക്ക് ഭഗവാനെ സേവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഏത് ഭാവത്തിലാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് ആ ഭാവത്തിൽ നമുക്ക് ഭഗവാനെ സേവിക്കാനായിട്ട് സാധിക്കും. അവ്യക്തിഗത ബ്രഹ്മവാദികൾ ബ്രഹ്മജ്യോതി എന്ന അത്യുജ്വല പ്രഭാപൂരത്തിൽ അന്താളിച്ചു നിൽക്കുന്നു. അപ്പൊ അവ്യക്തിഗതവാദികൾ എങ്ങനെയാണ്? ബ്രഹ്മജ്യോതി എന്ന ആ പ്രഭാപൂരത്തില് അന്താളിച്ചു നിൽക്കുന്നതാണ് അവ്യക്തിഗതവാദികൾ. ഒരാൾക്ക് നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഈ 24 ഭൗതിക ഘടകങ്ങളെയും ഉജ്ജ്വല പ്രഭയെയും അതിവർത്തിച്ച് ചെല്ലേണ്ടിയിരിക്കുന്നു. അപ്പൊ ഒരു വ്യക്തിക്ക് ആ നിരപേക്ഷ സത്യത്തെ കാണണമെങ്കിൽ എന്ത് വേണം? ഒന്ന് ഈ 24 ഘടകങ്ങൾ ഉണ്ടല്ലോ, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഏതൊക്കെയാണ് പറഞ്ഞ? 24 എണ്ണം. പഞ്ചമഹാഭൂതങ്ങള്, പിന്നെ കർമ്മേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്, പിന്നെ ഭൂമി, പിന്നെ ഏതാണ്? മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഭൗതിക പ്രകൃതി, ത്രിഗുണങ്ങള്. 24 ഘടകങ്ങളെയും അതിക്രമിച്ച് ഉജ്ജ്വല പ്രഭയെയും അതിവർത്തിച്ച് ചെല്ലേണ്ടിയിരിക്കുന്നു. അതിനെയും ചെയ്യണം. പിന്നെ ഉജ്ജ്വല പ്രഭയെയും അതിവർത്തിച്ചിട്ട് നമ്മൾ ചെല്ലേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്നത് എങ്ങനെ? എന്ത് കാണണമെങ്കിൽ? ആ നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെങ്കിൽ എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഭഗവത്ഗീത 14:27, പിന്നെ 5:40 ബ്രഹ്മസംഹിതയിലും പറയുന്നത്, മുണ്ടകോപനിഷത്തിൽ പറയുന്നു. എന്താണ് ഇതിലൊക്കെ ഈ ബ്രഹ്മജ്യോതിയെ കുറിച്ച് വിവരിക്കുന്നുണ്ട്. അപ്പൊ ഇതിലൊക്കെ എന്തിനെ കുറിച്ച് പറയുന്നുണ്ട്? ബ്രഹ്മജ്യോതി. ബ്രഹ്മജ്യോതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു എന്താണ്? ഭഗവാന്റെ ആ പ്രകാശത്തെയാണ് എന്ത് പറഞ്ഞ ശരീരത്തിൽ നിന്ന് വരുന്ന പ്രകാശം അല്ലെങ്കിൽ വൈകുണ്ഠ ലോകങ്ങളിലെ പ്രകാശത്തിനെയാണ് എന്ത് പറയുന്നത്? ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കാന്ന് വെച്ചാൽ ഈ ഒരു വ്യക്തിക്ക് നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെങ്കിൽ എന്ത് വേണം? 24 ഭൗതിക ഘടകങ്ങളെയും ഉജ്ജ്വല പ്രഭയെയും എല്ലാം അതിക്രമിച്ച് നമ്മൾ ചെന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് അറിയാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതില് പറയുന്നത് എന്താണ് പറഞ്ഞത്? പ്രാർത്ഥനയാണെന്ന് പറഞ്ഞു അല്ലെ. നമ്മള് എന്താണ് പറയുന്നത്? എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ ഭഗവാനെ എന്താ പ്രാർത്ഥിക്കുന്നത്? അങ്ങയുടെ യഥാർത്ഥ മുഖം എങ്ങനെയാണ് മൂടപ്പെട്ടിരിക്കുന്നത്? അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന
ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ദയവായിട്ട് എന്ത് ചെയ്യണം? ആ ആവരണം മാറ്റിയിട്ട് എനിക്ക് ദൃശ്യനായാലും. അപ്പൊ ആ ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ മുഖം കാണിച്ചു തരണേ എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് ഈ 15ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത്. ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് പറയാണ്. ആ ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ മുഖം കാണിച്ചു തരാനായിട്ടുള്ള പ്രാർത്ഥനയാണ് ഇത് 15ാമത്തെ മന്ത്രത്തിലുള്ള പറയുന്നത്. മനസ്സിലായോ അത്? ഇനി 16ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്, ഇപ്പൊ ഭഗവാന്റെ മുഖം കാണിച്ചു തരാനാ പറഞ്ഞത് അല്ലെ. ഇനി ഭഗവാന്റെ രൂപം കാണിച്ചു തരാനുള്ള പ്രാർത്ഥനയാണ് 16ാമത്തെ മന്ത്രത്തില്. ഇത് തന്നെ ഭഗവാന്റെ രൂപം കാണിച്ചു തരാനായിട്ട്. അപ്പൊ രൂപം കാണിക്കാൻ പറയുമ്പോ ആദ്യം കുറച്ച് ഭഗവാനെ ഒന്ന് കീർത്തിക്കണം. കീർത്തിക്കാണ്ട് രൂപം കാണിച്ചു തരാൻ പെട്ടെന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ട് കീർത്തിച്ചിട്ടാണ് പറയുന്നത് മാത്രം. മന്ത്രം 16. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. മന്ത്രം 16. പൂഷന്നെ കർഷയമ സൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോയത്തെ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോസാവസൗ പുരുഷോസോഹമസ്മി. പൂഷന്നെ കർഷയമ സൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോയത്തെ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോസാവസൗ പുരുഷസോഹമസ്മി. പുരുഷസോഹമസ്മി. ഇവിടെ പറയുന്നത് പൂഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർത്ഥം പറഞ്ഞു പരിപാലകൻ എന്നാണ് പൂഷൻ എന്നുകൊണ്ട് അർത്ഥാക്കുന്നത്. ഇവിടെ ഭഗവാന്റെ രൂപം കാണിച്ചു തരാനുള്ള പ്രാർത്ഥനയാണ് ഇവിടെ പറയുന്നത്. പ്രഭോ, ആദി ദാർശനിക, പ്രപഞ്ചത്തിന്റെ രക്ഷക, സർവനിയാമക തത്വമേ, ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി, അവിടത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടത്തെ അതീന്ദ്രിയമായ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. ഇവിടെ പറയുന്നത് എന്താ പറയുന്നത്? ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ. അപ്പൊ നമ്മള് ഭഗവാനോടൊരു കാര്യം ആവശ്യപ്പെടാണ് അല്ലെ, ഭഗവാന്റെ രൂപം കാണിച്ചത്. അപ്പൊ ഭഗവാൻ ആദ്യം തന്നെ കുറെ എന്ത് ചെയ്യാണ്? കീർത്തിക്കും. നമ്മള് ഭാഗവതത്തിലും പഠിക്കുന്നു അല്ലെ, ഭഗവാനെ പ്രാർത്ഥിക്കാൻ ശരിയായ രീതി എന്ന് പറയുന്നത് ആദ്യം ഭഗവാനെ കീർത്തിക്കണം നമ്മള്, എന്നിട്ട് വേണം എന്തെങ്കിലും നമ്മൾ ഭഗവാനോട് ആവശ്യപ്പെടാൻ. അങ്ങനെ തന്നെയാ പറയുന്നത്. അപ്പൊ നമ്മളിവിടെ ഭഗവാനോട് എന്താ ആവശ്യപ്പെടുന്നത്? ഭഗവാൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനാകാനായിട്ടാണ് പറയുന്നത്. അപ്പൊ അത് പറയുമ്പോ അതാണ് എല്ലാവർക്കും കാണാൻ പോലും കിട്ടാത്തൊരു കാര്യമാണ് നമ്മൾ ഭഗവാനോട് പറയുന്നത്. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ ആദ്യം കീർത്തിക്കാണ്. ആദി ദർശനിക, പ്രപഞ്ച രക്ഷക, നിയാമക തത്വമേ, ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, എന്നിട്ട് പറഞ്ഞ മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി, അവിടത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടിയിട്ട്, അപ്പൊ അങ്ങയുടെ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും. അപ്പൊ അവിടത്തെ ആ പ്രഭാപൂരം, അതീന്ദ്രിയമായ കിരണങ്ങളുടെ പ്രഭാപൂരം നീക്കി തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. അപ്പൊ ഭഗവാനോടുള്ള ബന്ധം എങ്ങനെയാണ് പറയുന്നത്? സൂര്യന്റെ ബന്ധം പോലെ. സൂര്യൻ എങ്ങനെയാണ് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാവിടും പ്രകാശം പരത്തുന്നതാണ് ആര്? സൂര്യൻ. സൂര്യന് സൂര്യരശ്മികളുണ്ട്. ഇത് രണ്ടും എന്താണ്? സൂര്യനും സൂര്യരശ്മിയും ചേരുമ്പോഴാണ് അത് ശരിയായി മുഴുവനാകുന്നത് അല്ലെ. അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞത്. ഭഗവാനും നമ്മൾ ജീവാത്മാക്കളും കുറെ ഉണ്ട്, ഭഗവാൻ ഒന്ന് തന്നെ ഉള്ളൂ ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ് പ്രാർത്ഥിക്കുന്നത്? ആദ്യം പറയണ ആദി ദർശനിക, പ്രപഞ്ച രക്ഷക, തത്വമേ, ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ. നമുക്ക് എന്താണോ പറയാ ഭഗവാൻ എങ്ങനെ കീർത്തിക്കാൻ പറ്റും അങ്ങനെ നമ്മൾ കീർത്തിക്കാം. എന്നിട്ട് പറയാ ഭഗവാന്റെ ആനന്ദപൂർണമായിട്ടുള്ള ആ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അതീന്ദ്രിയമായ കിരണങ്ങളുടെ ആ ബ്രഹ്മജ്യോതി മാറ്റി തരാനായിട്ടാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ് എന്നിവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ പറയുന്നത് ദർശനികനെന്നും പരിപാലകനെന്നും പ്രപഞ്ചത്തിന്റെ ഹിതകാര്യമെന്നും സംബോധന ചെയ്യപ്പെടുന്നതിനാൽ പരമസത്യം നിരാകാരനാകാൻ സാധ്യമല്ല. കൂടെ പറയാണ് പരമമായ സത്യം ഒരിക്കലും നിരാകാരനാകാൻ സാധ്യമല്ല. കാരണം ഇവിടെ എന്താ പറയണത്? ആദി ദർശനികൻ എന്നാണ് പറയുന്നത്, പരിപാലകൻ എന്നാണ് പറയുന്നത്, പ്രപഞ്ചത്തിന്റെ ഹിതകാരി എന്നാണ് സംബോധന ചെയ്യുന്നത്. അപ്പൊ ഒരിക്കലും അദ്ദേഹം ആരല്ല? അദ്ദേഹം
നിരാകാരനല്ല എന്ന് പറയാണ്. പിന്നെ പൂഷൻ എന്ന വാക്ക് സവിശേഷ പ്രാധാന്യം അർഹിക്കുന്നു. കാരണം അവിടത്തെ എല്ലാ ജീവജാലങ്ങളുടെയും പാലകനാണെങ്കിലും അവിടുന്ന് എല്ലാ ജീവജാലങ്ങളുടെയും പാലകനാണെങ്കിലും അവിടുത്തെ ഭക്തന്മാർക്ക് പ്രത്യേകം പരിരക്ഷ ലഭിക്കുന്നു. ഭക്തന്മാരെ പ്രത്യേകം പരിഗണിക്കുന്നു അദ്ദേഹം. അവിടുത്തെ അകാരണമായ ദയാവായ്പിനാൽ ഭക്തൻ ഭഗവാനെ നേരിട്ട് ദർശിക്കുന്നു. അപ്പൊ ഭഗവാൻ ശരിക്കും എന്താണ്? എല്ലാ ജീവജാലങ്ങളുടെയും പാലകനാണ് ഭഗവാൻ, എല്ലാ ജീവജാലങ്ങളുടെയും പരിപാലകനാണ് ഭഗവാൻ. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാരോട് ഭഗവാൻ എന്തുണ്ട്? പ്രത്യേകം ഒരു മമത ഭഗവാന്റെ ഭക്തന്മാരോടുണ്ട്. അതുകൊണ്ട് ഭഗവാന്റെ അകാരണമായിട്ടുള്ള ദയാവായ്പിനാൽ ഭക്തൻ ഭഗവാനെ നേരിട്ട് ദർശിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അത്തരത്തില് അകാരണമായിട്ടുള്ള ദയാവായ്പ കൊണ്ട് ആ ഭക്തൻ ഭഗവാനെ നേരിട്ട് ദർശിക്കുന്നു. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെയും പാലകനാണ് ഭഗവാൻ. പക്ഷെ ഭക്തന്മാരോട് ഭഗവാൻ എന്തുണ്ട്? പ്രത്യേകം ഒരു മമത ഭക്തന്മാരോട് ഭഗവാനുണ്ട്. അപ്പൊ ഭഗവാന്റെ അകാരണമായിട്ടുള്ള ദയാവായ്പിനാൽ ഭക്തന്മാരെ ഭഗവാനെ നേരിട്ട് ദർശിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഭക്തന്മാർക്ക് ഭഗവാനെ നേരിട്ട് കാണാനായിട്ടുള്ള അവസരം കിട്ടും. സൂര്യനും സൂര്യകിരണങ്ങളുടെയും ഉപമ, അതായത് ഗുണപരമായിട്ട് നമുക്കറിയാം സൂര്യനും സൂര്യകിരണങ്ങളും ഒന്ന് തന്നെ. അതുപോലെ തന്നെയാണ് ഭഗവാനും ജീവാത്മാക്കളും, രണ്ടും ഗുണപരമായിട്ട് ഒരുപോലെയാണ്. സൂര്യൻ ഒന്നാണ്, പക്ഷെ സൂര്യരശ്മികളാണെങ്കിലോ എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും എന്തുണ്ട്? സൂര്യന്റെ രശ്മികളുണ്ട്. സൂര്യൻ എന്ന് വെച്ചാൽ ഒരേ ഒരു സൂര്യനുള്ളൂ, പക്ഷെ രശ്മികള് എണ്ണിയാൽ ഒടുങ്ങാത്ത അത്ര രശ്മികളുണ്ട്. സൂര്യന്റെ കിരണങ്ങൾ സൂര്യന്റെ അംശത്തിൽ ഉൾപ്പെടുന്നു. സൂര്യനും സൂര്യന്റെ രശ്മികളും ഒത്തുചേർന്നാണ് പൂർണ്ണ സൂര്യനായിട്ട് തീരുന്നത്. അപ്പൊ സൂര്യന്റെ രശ്മികള് കിരണങ്ങള് എന്തിലാണ്? സൂര്യന്റെ തന്നെ അംശത്തിലാണ് ഉൾപ്പെടുന്നത്. സൂര്യന്റെ രശ്മികള് സൂര്യന്റെ തന്നെ അംശത്തിൽ ഉൾപ്പെടുന്നു. സൂര്യനും സൂര്യന്റെ രശ്മികളും ഒത്തുചേർന്നാണ് എന്ത് സാധിക്കുന്നത്? പൂർണ്ണ സൂര്യനായിട്ട് തീരുന്നത്. അപ്പൊ സൂര്യനും സൂര്യന്റെ രശ്മികളും ഒത്തുചേരുമ്പോഴാണ് പൂർണ്ണ സൂര്യനായിട്ട് മാറുന്നത്. സൂര്യമണ്ഡലത്തിൽ സൂര്യരശ്മികൾ പ്രവഹിക്കുന്നത് പോലെ പരമ ആധ്യാത്മിക ഗ്രഹമായ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നു എന്ന് ബ്രഹ്മസംഹിത പറയുന്നു. അപ്പൊ സൂര്യമണ്ഡലത്തില് സൂര്യരശ്മികൾ പ്രവഹിക്കുന്നത് പോലെയാണ് ആ പരമ ആധ്യാത്മിക ഗ്രഹമായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നു. ഇത് ബ്രഹ്മസംഹിതയിൽ വിവരിക്കുകയാണ്. ആ ബ്രഹ്മജ്യോതിസ് എവിടെ നിന്നാണ് വരുന്നത്? ആധ്യാത്മിക ഗ്രഹമായിട്ടുള്ള ഏറ്റവും മുകളിലുള്ള ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ് എന്ത് വരുന്നത്? ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നത്. ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നെന്ന് ബ്രഹ്മസംഹിത പറയുന്നു. അപ്പൊ ബ്രഹ്മജ്യോതിസിന്റെ തിളക്കത്തെ അതിവർത്തിക്കാൻ ഒരാൾക്ക് നേരത്തെ അറിയാൻ സാധിക്കില്ല. അറിയാതെ ഒരാൾക്ക് ഭഗവാന്റെ ലോകത്തെ അറിയാൻ സാധിക്കില്ല. അപ്പൊ ബ്രഹ്മജ്യോതിയുടെ തിളക്കത്തെ അതിവർത്തിക്കാനായിട്ട്, അപ്പൊ ബ്രഹ്മജ്യോതിയെ മറികടക്കാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കില്ല. ഭഗവാനെ കുറിച്ച് അറിയാത്ത, ഭഗവാന്റെ ലോകത്തെ കുറിച്ച് അറിയാത്ത ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കില്ല? ആ ബ്രഹ്മജ്യോതിയുടെ തിളക്കത്തെ അതിവർത്തിക്കാനായിട്ട് സാധിക്കില്ല. ബ്രഹ്മജ്യോതിയുടെ അത്യുജ്വല പ്രഭയാൽ കണ്ടച്ച് നിരാകാര ദാർശനികന് ഭഗവാന്റെ യഥാർത്ഥ രൂപമോ ധാമമോ ഗോചരമാവുകയില്ല. അപ്പൊ ബ്രഹ്മജ്യോതിയുടെ അത്യുജ്വല പ്രഭ കണ്ണടച്ച് നിരാകാര ദർശനികന്, അപ്പൊ ബ്രഹ്മജ്യോതിയുടെ അത്യുജ്വലമായ പ്രഭ കൊണ്ട്, അങ്ങനെ പ്രഭ വരുമ്പോ കണ്ണടച്ചിട്ട് പ്രഭയാൽ കണ്ണഞ്ചിപ്പിച്ച് അപ്പൊ ബ്രഹ്മജ്യോതിയുടെ അത്യുജ്വല പ്രഭയാൽ കണ്ണഞ്ചിച്ച് നിരാകാര ദർശനികന് ഭഗവാന്റെ യഥാർത്ഥ രൂപമോ ധാമമോ ഗോചരമാവില്ല. അപ്പൊ ആ ബ്രഹ്മജ്യോതിയുടെ പ്രഭാപൂരം എന്ന് വെച്ചാൽ എങ്ങനെയാണ്? അത്യുജ്വലമായിട്ടുള്ള പ്രഭാപൂരമാണ്. അതില് കണ്ണ് ചിമ്മിട്ട് നമ്മള് നിരാകാര ദാർശനികന്, നിരാകാരത്തില് ഭഗവാനെ ദർശിക്കുന്ന വ്യക്തിക്ക് ഭഗവാന്റെ യഥാർത്ഥ രൂപമോ ധാമമോ ഗോചരമാവുകയില്ല. അങ്ങനെയുള്ള വ്യക്തികൾക്ക് എന്ത് കാണാൻ സാധിക്കില്ല? ഭഗവാന്റെ യഥാർത്ഥ രൂപം കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഭഗവാന്റെ ധാമം കാണാൻ സാധിക്കില്ല. ഒന്നും കാണാൻ സാധിക്കില്ല. പ്രഭാപൂരത്തില് കണ്ണഞ്ചിപ്പിക്കുന്നവർക്ക്.
പരമാത്മാവ് നിയന്താവും ജീവാത്മാവ് നിയന്ത്രിക്കപ്പെടുന്നവനുമാണ്. അതുകൊണ്ട് രണ്ടു കൂട്ടർക്കും ഒരേ തലത്തിൽ നിൽക്കുവാനായിട്ട് നിവർത്തിയില്ല. പരമാത്മാവ് എന്ന് വെച്ചാൽ നിയന്താവാണ്, ജീവാത്മാവ് നിയന്ത്രിക്കപ്പെടുന്നവനാണ്. രണ്ടു കൂട്ടർക്കും ഒരേ തലത്തിൽ നിൽക്കാൻ സാധിക്കില്ല. പരമാത്മാവ് ജീവാത്മാവുമായി പൂർണ്ണമായി സഹകരിക്കുന്നത് കൊണ്ട് അവിടുന്ന് ജീവാത്മാവിന്റെ സന്തത സഹചാരിയായിട്ട് അറിയപ്പെടുന്നു. പരമാത്മാവ് ജീവാത്മാവുമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിക്കുന്നത് കൊണ്ട് എങ്ങനെയാണ് അറിയപ്പെടുന്നത്? സന്തത സഹചാരിയായിട്ട്, ജീവാത്മാവിന്റെ സന്തത സഹചാരിയായിട്ട് അറിയപ്പെടുന്നു. ഭഗവാൻ തന്റെ ശുദ്ധ ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് അവർക്ക് വേണ്ട ജ്ഞാനം നൽകി അനുഗ്രഹിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഇരുന്ന് ഭഗവാൻ അവർക്ക് ജ്ഞാനം നൽകുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രത്യേക കാരുണ്യത്താൽ അവരുടെ അജ്ഞാന അന്ധകാരം നീങ്ങി ഊഹാപോഹദർശികനായ ജ്ഞാനികളും യോഗികളും സ്വന്തം ബലത്തെ ആശ്രയിക്കുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ വിഭാവനം അവർക്ക് സാധ്യമല്ല. അപ്പൊ ഭഗവാൻ തന്റെ ശുദ്ധ ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് അവർക്ക് ജ്ഞാനം നൽകി അനുഗ്രഹിക്കും. ഭഗവാന്റെ പ്രത്യേക കാരുണ്യം കൊണ്ട് അവരുടെ ഉള്ളിലെ അജ്ഞാനത്തിന്റെ അന്ധകാരം ഇല്ലാണ്ടാകും. ഊഹാപോഹ ദർശിനികൾക്ക്, ജ്ഞാനികൾക്ക്, യോഗികൾക്ക് സ്വന്തം ബലത്തെ ആശ്രയിക്കുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ഒരാൾക്കും എന്ന് പറഞ്ഞ ഒരു അവസ്ഥ വിഭാവനം ചെയ്യുവാനേ അവർക്ക് സാധിക്കൂ. അപ്പൊ ഊഹാപോഹ ദർശനികരായിട്ടുള്ള ജ്ഞാനികൾക്ക്, രോഗികൾക്ക് സ്വന്തം ബലത്തെ ആശ്രയിക്കുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ വിഭാവനം ചെയ്യുവാൻ അവർക്ക് സാധ്യമല്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ വിഭാവനം ചെയ്യാനായിട്ട് അവർക്ക് സാധ്യമല്ല എന്നാണ് ഇവിടെ പറയണത്. എങ്ങനെയുള്ളവർക്കാണ്? ഊഹാപോഹ ദർശനികരായിട്ടുള്ള ജ്ഞാനികൾക്ക്, യോഗികൾക്ക്, ഇവർക്കൊന്നും. വിശുദ്ധരായ ഈ ഭക്തന്മാരുടെ നിലവാരത്തിലേക്ക് ഉയർത്തിയിട്ടില്ലാത്ത, അവരെ ഭഗവാന്റെ പരമഭാവമോ ബ്രഹ്മഭാവമോ മാത്രം അനുഭവിച്ചറിഞ്ഞിട്ടുള്ളവരായ ആളുകൾക്ക് ഇവരുടെ പ്രവർത്തനങ്ങൾ അനുമോദിക്കാൻ സാധിക്കുകയില്ല. അപ്പൊ ഇവിടെ വിശുദ്ധരായിട്ടുള്ള ഭക്തന്മാരുടെ നിലവാരത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടില്ലാത്തവരായ ഭഗവാന്റെ പരമാത്മാ ഭാവത്തെയോ അല്ലെങ്കിൽ ബ്രഹ്മഭാവത്തെയോ അനുഭവിച്ചിട്ടറിഞ്ഞിട്ടുള്ളവരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ പ്രവർത്തനങ്ങളെ അനുമോദിക്കാനായിട്ട് സാധിക്കുകയില്ല. ഇവരുടെ പ്രവർത്തനങ്ങൾ അനുമോദിക്കാനായിട്ട് അവർക്ക് സാധ്യമല്ല. അതായത് വിശുദ്ധ ഭക്തന്മാരുടെ പ്രവർത്തനങ്ങൾ, ഇപ്പൊ വിശുദ്ധ ഭക്തന്മാരുടെ പ്രവർത്തനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവര് ഭക്തിയോട് കൂടി വിശുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യാണെന്ന് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? അവരെക്കാളും ഉയർന്ന ഭക്തന്മാർക്ക് അറിയാനായിട്ട് സാധിക്കും. പക്ഷെ പരഭാവമോ ബ്രഹ്മഭാവമോ മാത്രം അനുഭവിച്ചിട്ടുള്ള വ്യക്തികൾക്ക് ഉണ്ടാവില്ല, ഇത്തരം പ്രവർത്തനങ്ങളെ അവർക്ക് അനുമോദിക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ എന്ന പദത്തിലെ ആദ്യത്തെ അക്ഷരത്തിന് ഭ എന്ന അക്ഷരത്തിന് രണ്ടു തരത്തിൽ അർത്ഥമുണ്ട്. ഭ എന്ന പദത്തിന്റെ അർത്ഥം രണ്ടു തരത്തിൽ പറയാണ്. ഒന്നാമത്തേത് സർവപാലകൻ. ഒന്നാമത്തേത് എന്താ പറയാ? ഭ എന്ന് പറഞ്ഞാൽ സർവപാലകൻ എന്നും രക്ഷകൻ എന്നും അർത്ഥമുണ്ട്. സർവപാലകൻ, സർവരക്ഷകൻ എന്നാണ് ഭ എന്ന പദം കൊണ്ട് അർത്ഥം. പിന്നെ ഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മാർഗനിർച്ചകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവ്. ഗ എന്ന് പറഞ്ഞാല് മാർഗനിർച്ചകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവ് എന്നാണ് അർത്ഥം. വാൻ എന്ന് പറഞ്ഞാല് എല്ലാ ജീവജാലങ്ങളും ഭഗവാനിലും ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു എന്നാണ് വാൻ എന്ന പദത്തിന്റെ അർത്ഥം. അപ്പൊ എല്ലാ ജീവജാലങ്ങളും ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും, ഇതാണ് എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്? വാൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതാണ് അതിന്റെ അർത്ഥം പറയുന്നത്. ഭഗവാൻ സർവകാരണനാണ്, അതിനാണ് അവിടത്തേക്ക് കാരണം യാതൊന്നുമില്ല. ഭഗവാൻ എങ്ങനെയാണ് സർവകാരണം? ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. അപ്പൊ എല്ലാത്തിനും കാരണം ആരാണ്? ഭഗവാനാണ്. ഭഗവാൻ അവിടത്തേക്ക് കാരണം യാതൊന്നുമില്ല, ഭഗവാന് യാതൊരു കാരണവുമില്ല. അപ്പൊ എല്ലാത്തിന്റെയും കാരണം ഭഗവാനാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇവിടെ എന്താ പറഞ്ഞു വന്നത്? ഇതില് പ്രാർത്ഥനയാണ്. നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാന്റെ മുഖം, കണ്ണഞ്ചിപ്പിക്കുന്ന മുഖം ദൃശ്യനാക്കി തന്നാൽ, ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ മുഖം കാണാനായിട്ട് സാധിക്കണം എന്നുള്ള പ്രാർത്ഥനയാണ് അല്ലെ. അപ്പൊ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വെറുതെ പ്രാർത്ഥിക്കാൻ പറ്റില്ല, ഭഗവാനെ കീർത്തിച്ചിട്ട് വേണം പ്രാർത്ഥിക്കാൻ. അതുകൊണ്ടാണ് ഇവിടെ ആദി ദർശനിക, പ്രപഞ്ച രക്ഷക, സർവനിയാമക തത്വമേ, ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, പിന്നെന്താ പറഞ്ഞ മാനവരാശിയുടെ ശുഭകാംക്ഷി, പിതാക്കളുടെ ശുഭകാംക്ഷി,
അവിടുത്തെ അനന്തപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അതീന്ദ്രിയമായ കിരണങ്ങളുടെ പ്രഭാപുരത്തെ നീക്കി തന്നാലും ആ ബ്രഹ്മജ്യോതിയെ മാറ്റിത്തരാനാണ് പ്രാർത്ഥിക്കുന്നത്. സർവശക്തനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. ഒരു ജീവാത്മാവും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് സൂര്യനും സൂര്യന്റെ രശ്മികളും പോലെയാണെന്ന് കൂടി അവിടെ പറയുന്നുണ്ട്. ഹരേ